Hello friends, എല്ലാവർക്കും പുതിയൊരു സ്വാഗതം. പിന്നെ ഞാൻ നിങ്ങൾക്ക് പറയാൻ പോകുന്ന കുറച്ച് ടെക് അപ്ഡേറ്റ്സ് ആണ്. നമ്മുടെ ടെക് അപ്ഡേറ്റ്സ് 2 ആണ്. പിന്നെ ഞാൻ നിങ്ങൾക്ക് പറയാൻ പോകുന്നത് ഷിയോമിയുടെ ഭാഗത്തു നിന്നും ആപ്പിളിന്റെ ഭാഗത്തു നിന്നും റെൽമിയുടെ ഭാഗത്തു നിന്നൊക്കെ ആയിട്ടുള്ള ഒരുപാട് കുറച്ച് അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് കുറേയൊക്കെ റൂമേഴ്സ് ആണെങ്കിലും കുറേയൊക്കെ ഓൾമോസ്റ്റ് കൺഫേംഡ് ആയിട്ടുള്ള കുറച്ചാണ്. അപ്പോൾ അതൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നിങ്ങൾ വീഡിയോയ്ക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ നിങ്ങളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, തന്നെ വീഡിയോ ഇഷ്ടപ്പെടാം ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഷിയോമിയുടെ തന്നെ ഈ ഒരു ക്വാഡ് കർവ്ഡ് ഈ ഒരു വാട്ടർഫോൾ ഡിസ്പ്ലേ എന്ന് പറയുന്ന ഒരു അപ്ഡേറ്റ് ആണ്. പലരും കണ്ടുണ്ടാവും, അല്ലെങ്കിൽ പലരും ഇപ്പോൾ ഇന്ന് തന്നെ ലോഞ്ച് ചെയ്താണ്. എന്താണെന്ന് വെച്ചാൽ ഷിയോമി തന്നെ ഈ ഒരു കോൺസെപ്റ്റ് ആയിട്ട് ഈ ഒരു വാട്ടർഫോൾ ഡിസ്പ്ലേ എന്ന് പറയുന്ന ഈ ഒരു ഫുള്ളി കേർവ്ഡ് ആയിട്ട് സൈഡിലോട്ട് കേർവ്ഡ് ആയിട്ടുള്ള ഒരു ഡിസ്പ്ലേയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഷിയോമി Mi Mix Alpha നമുക്കറിയാം റീറ്റെയിൽ വന്നില്ലെങ്കിൽ അത്യാവശ്യം നല്ല ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഡിസ്പ്ലേ ആയിരുന്നു. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ അത് ഫുള്ളി ബാക്കിലും ഫ്രണ്ടിലും സൈഡിലൊക്കെ ടച്ച് സ്ക്രീൻ ആയിട്ടുള്ള ഒരു ഫോണായിരുന്നു. പക്ഷെ ഇതങ്ങനെയല്ല, കാരണം ഇത് സൈഡിലോട്ട് മാത്രമാണ് കേർഡ്. അപ്പോൾ സൈഡ് ജസ്റ്റ് ആ ഒരു സൈഡ് ഈ ഫുൾ ആംബോലിഡ് അല്ലെങ്കിൽ ഫുൾ സൂപ്പർ ആംബോലിഡ് നല്ലൊരു ഡിസ്പ്ലേയിൽ വർക്ക് ചെയ്യുന്നതാണ്. കോൺസെപ്റ്റ് ആണ്, വർക്ക് ചെയ്തിട്ടില്ല. ചിലപ്പോൾ ഓൾമോസ്റ്റ് റീറ്റെയിലേക്ക് വരാൻ 70% ചാൻസ് ഇല്ല. കാരണം ഇങ്ങനെയുള്ള ഇന്നോവേറ്റീവ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഷിയോമി ജസ്റ്റ് കണ്ടുപിടിച്ച് അതിങ്ങനെ റീറ്റെയിൽ അല്ലാതെ ജസ്റ്റ് ഇന്നോവേറ്റീവ് ആയിട്ട് അവരതിങ്ങനെ ഷോക്കേസ് ചെയ്യുന്നതാണ്. അല്ലാതെ പൊതുവെ അത് റീറ്റെയിലേക്ക് ഒന്നും വരില്ല. അതുകൊണ്ട് തന്നെ ഇത് വരാൻ ചാൻസ് ഇല്ലെങ്കിലും ഷിയോമി എത്രത്തോളം ഇന്നോവേറ്റീവ് ആയിട്ട് ഇത് ചെയ്യുന്നത് നമുക്ക് നോക്കാം. കോൺസെപ്റ്റ് മാത്രമേ ഇപ്പം ആയിട്ടുള്ളൂ, അതും ഇനി അവർ വർക്ക് ചെയ്യുന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. അതേപോലെ തന്നെ അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് റെൽമിയുടെ ഭാഗത്തു നിന്നാണ്. റെൽമിയുടെ തന്നെ Realme X7 Pro ഒക്കെ Realme X7 Proയും ഈയിടെ ലോഞ്ച് ചെയ്തപ്പോൾ അതിന് ഈ ഒരു നല്ല റെസ്പോൺസ് ആണ് കിട്ടിയത്. കാരണം കുറെ ആൾക്കാർ കുറെ കാലങ്ങളായിട്ട് വെയിറ്റ് ചെയ്തൊരു ഫോണാണ്. അപ്പോൾ ആ ഒരു ഫോണിന്റെ ഈ ഒരു ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഒരു ബാക്ക് ആയിട്ടൊരു ഫോൺ വരുന്നുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ മാധവ് ഷെറ്റ് എന്ന് പറയുന്ന റെൽമിയുടെ തന്നെ CEO ഈ ഒരു ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ആ ഒരു ബാക്ക്, അതായത് നമ്മുടെ ഷിയോമി Mi 10 സീരീസിൽ കണ്ട പോലത്തെ ഫ്ലാഗ്ഷിപ്പ് സീരീസിൽ കണ്ട പോലത്തെ നമ്മുടെ ഈ ട്രാൻസിസ്റ്റേഴ്സും SOCയും അതൊക്കെ കാണാൻ പറ്റാവുന്ന ഒരു ട്രാൻസ്പെറന്റ് ബാക്ക് ആയിട്ടുള്ള ഒരു ഫോൺ അവർ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് പിടിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോ ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് ഇന്ത്യയിലേക്ക് വരുമോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ചാണ് അടുത്ത ഡൗട്ട് എന്ന് പറയുന്നത്. അപ്പൊ മാധവ് ഷെത്ത് തന്നെ ചോദിച്ചിട്ടുണ്ട് എത്രത്തോളം ആൾക്കാർക്ക് ഇത് ഇൻട്രസ്റ്റ് ഉണ്ടെന്ന്, അതായത് ഈ ട്രാൻസ്പെറന്റ് ബാക്ക് വെച്ചിട്ട് കൊണ്ടു നടക്കാൻ എത്രത്തോളം ആൾക്കാർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അത് എങ്ങനെയാണ് വരിക, അത് ഓൾമോസ്റ്റ് നമ്മൾ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഫോട്ടോയിൽ കാണുന്ന പോലെ ഇരിക്കും. പക്ഷെ അത് ഇന്ത്യയിലേക്ക് വരുമ്പോൾ എങ്ങനെ വരുമോ എന്നൊക്കെ നമുക്ക് ജസ്റ്റ് കണ്ടറിയാം. അതേപോലെ തന്നെ അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ആപ്പിളിന്റെ ഭാഗത്ത് നിന്നാണ്. ആപ്പിളിന്റെ തന്നെ ഈ ഒരു ഫോൾഡബിൾ ഫോൺസ് നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ പലരും കേൾക്കാത്തവർക്ക് വേണ്ടി ഒരു ആപ്പിൾ തന്നെ ഫോൾഡബിൾ ഫോൺസിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് ഈ ഒരു ഗാലക്സിയുടെ തന്നെ ZFold 2, Z Flip 3 എന്ന് പറയുന്ന ഫോൺസ് പോലെ തന്നെ ഈ ഒരു ആപ്പിൾ ഫോൾഡബിൾ ഫോൺസിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഫോൾഡബിൾ ഫോൺസിന്റെ ഡിസ്പ്ലേയിലാണ് അവർ കറന്റ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഫോണിന്റെ SOCയും കാര്യങ്ങളും തീരുമാനിച്ചിട്ടില്ലെങ്കിലും അതിന് ശേഷമാണ് ആപ്പിളിന്റെ സിഗ്നേച്ചർ ഉള്ളത്. അപ്പോൾ അതിന് തന്നെ അവർ ഇന്നോവേറ്റീവ് ആയിട്ട് ഡിസ്പ്ലേ ഫോൾഡബിൾസിന് കണ്ടുപിടിക്കുകയാണ്. പക്ഷെ അത് എന്തുകൊണ്ടും ഈ ഒരു കൊല്ലം അറിഞ്ഞാൽ വളരെ സാധ്യത കുറവാണ്. കാരണം ഇത് കുറച്ച് 1-2 കൊല്ലം കൂടി എടുക്കുമെന്നാണ് ആപ്പിൾ പറയുന്നത്. കാരണം ഇപ്പൊ ജസ്റ്റ് അവർ കറന്റ് ഡിസ്പ്ലേയിൽ മാത്രമാണ് വർക്ക് ചെയ്യുന്നത്. അതിനുശേഷം അവർ ഈ ഒരു SOC കണ്ടുപിടിച്ച് അതേപോലെ തന്നെ അതൊക്കെ വരുമ്പോൾ എന്തായാലും കുറച്ച് ടൈം എടുക്കും. അതാണ് ആപ്പിളിന്റെ ഒരു ഫോൾഡബിൾ ഫോൺസ് അപ്ഡേറ്റ്. അതേപോലെ തന്നെ ഈ ഒരു കൊല്ലം ആപ്പിൾ മോസ്റ്റ്ലി വർക്ക് ചെയ്യുക iPhone 12s എന്ന് പറയുന്ന ഫോണിനായിരിക്കും. അതായത് iPhone 13 ആവില്ല. കാരണം iPhone 13 എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഒരു എല്ലാവരും പ്രതീക്ഷിക്കുന്ന iPhone 13 ആണെങ്കിലും ഈ iPhone 12s സീരീസ് പോലെ ആയിരിക്കും. S സീരീസ് എങ്ങനെയായിരുന്നു 4s 5s 6s എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഈ ഒരു S സീരീസിൽ ഇവർ 12 Pro Maxൽ എങ്ങനെയാണ് എഡ്ജ് ഡിസൈൻ കൊണ്ടുവന്നത്, ആ ഒരു ക്ലാസിക് ആയിട്ട് ആ ഒരു പേരിൽ ഒരു ക്ലാസിക് കൊണ്ടുവരാൻ താല്പര്യപ്പെടുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ടും ഉറപ്പില്ല, ചിലപ്പോൾ 13 ആവും, ചിലപ്പോൾ 12s ആവും. അതേപോലെ തന്നെ വേറെ 2 അപ്ഡേറ്റ്സ് ഈ iPhone 12s എന്ന് നമുക്ക് പറയാം. അതിലൂടെ അണ്ടർ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സ്കാനറും അതേപോലെ തന്നെ 120 Hz റിഫ്രഷ് റേറ്റും ഓൾമോസ്റ്റ് കൺഫേംഡ് ആണ്. 120 Hz റിഫ്രഷ് റേറ്റ് ചിലപ്പോൾ പ്രോ വേരിയൻസിലേ ഉണ്ടാവുള്ളൂ. പക്ഷെ എന്നാലും അണ്ടർ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സ്കാനർ തീർച്ചയായിട്ടും വരുന്നുണ്ട്. ഓൾമോസ്റ്റ് കൺഫേംഡ് ആണ്. ഇത് എന്തായാലും വരേണ്ടതാണ്. ഈ ഒരു കൊല്ലം അവർക്ക് അത്യാവശ്യം നല്ല അപ്ഡേറ്റ് നല്ല റെസ്പോൺസ് ഉള്ള ഒരു അപ്ഡേറ്റ്സ് ആണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അത് വരാൻ വളരെ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് വീണ്ടും ആപ്പിളിന്റെ ഭാഗത്ത് നിന്നാണ്. ആപ്പിളിന്റെ തന്നെ ഈ ഒരു ആപ്പിൾ ഇലക്ട്രിക് കാർസുമായി ആപ്പിൾ വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് ഈ ആപ്പിള് ഈ ഒരു അടുത്ത ഒരു 6-7 കൊല്ലത്തിൽ എന്തായാലും ഒരു ഇലക്ട്രിക് കാർ കൊണ്ടുവരാൻ തീർച്ചയായിട്ടും പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ആപ്പിൾ എന്ന് പറയുമ്പോൾ ഇത്രയും ടൈം എടുക്കും എന്തായാലും, കാരണം ഇത്രയും വലിയൊരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള നല്ല ഹ്യൂജ് ആയിട്ടുള്ള ഒരു പ്രൊജക്ട് ആണ്. അപ്പോൾ അതെന്തായാലും ടൈം എടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് തോന്നുന്നത് ഈ ഒരു ആപ്പിളും കിയയും തമ്മിലുള്ള ടൈപ്പ് ഒരു കൊണ്ടുവന്നിരിക്കുന്ന അത്യാവശ്യം നല്ലൊരു ടൈപ്പാണ്. ഈ ആപ്പിൾ ടൈപ്പ് ഇങ്ങനെ ആപ്പിളിനും കിയയ്ക്ക് നല്ല സക്സസ്ഫുൾ ആവാം. ചിലപ്പോൾ ആപ്പിളിന്റെ ഓട്ടോണമസ് കാർസിലേക്ക് അതിന് പ്രകാരമായിട്ടുള്ള സക്സസ്ഫുൾ രീതിയിലാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ കിയയുടെ ആ ഒരു രീതിയിലുള്ള ടൈപ്പാണ്. അപ്പൊ എന്തായാലും രണ്ടുപേരും കൂടിയിട്ടാണോ ഈ ആപ്പിൾ കാറിൽ വർക്ക് ചെയ്യുന്നുള്ള അറിയില്ല. പക്ഷെ എന്തായാലും തീർച്ചയായിട്ടും നല്ലൊരു റെസ്പോൺസ് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് വരും. ഇത്രയും ടൈപ്പ് ചെയ്തുകൊണ്ട് തന്നെ ആ ഒരു ബിൽഡപ്പ് ഒക്കെ കാണുമ്പോൾ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ വരട്ടെ എന്ന് വിചാരിക്കുന്നത്. എന്തായാലും കുറെ കാലങ്ങളുടെ ഈ ഒരു
പ്രൊജക്റ്റാണിത്. നമ്മൾ അടുത്തൊന്നും പ്രതീക്ഷിക്കരുത്, നമ്മളൊരു 5 കൊല്ലത്തിലൊക്കെ പ്രതീക്ഷിച്ചാലും മതി. അതുപോലെ അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഗാലക്സിയുടെ തന്നെ ഫോൺസ് ആയിട്ടാണ്. ഗാലക്സി Z Flip 3യും ZFold 3യും തമ്മിലുള്ള ഒരു അപ്ഡേറ്റ് ആണ്. അതായത് ഈ ഒരു ഗാലക്സി ZFold 2ഉം Z Flip 2ഉം നമുക്ക് കഴിഞ്ഞ പോലത്തെ നല്ലൊരു ഫോൾഡബിൾ ആയിട്ടുള്ള ഫ്ലിപ്പ് ആയിട്ടുള്ള ഡിസ്പ്ലേയിലൊക്കെ കൊണ്ടുവന്ന നല്ലൊരു ഫോണൊക്കെയാണ്. നല്ല മികച്ച ഡിസ്പ്ലേ, നല്ല മികച്ച ഒരു പെർഫോമൻസ് ഒക്കെ ഉള്ള നല്ലൊരു ഫോണൊക്കെയായിരുന്നു. അത്യാവശ്യം നല്ല പ്രൈസിങ്ങും വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഫോണിന്റെ നെക്സ്റ്റ് വേർഷൻ, നെക്സ്റ്റ് ജനറേഷൻ ഗാലക്സി Z Flip 3യും ഗാലക്സി ZFold 3യും തമ്മിലുള്ള ആ ഒരു ലോഞ്ച് ഈ ഒരു കൊല്ലം ജൂലൈയിൽ നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് പറ്റും. ഈ ഒരു കൊല്ലം ജൂലൈയിലേക്ക്, കാരണം ഒരു സാംസങ് S21 സീരീസിന്റെ ആ ഒരു ലോഞ്ചിന് ഒരു 6 മാസം ഇടവിട്ടിട്ടാണ് അവർ ഈ ZFold സീരീസും Z Flip സീരീസും ഒക്കെ ഇറക്കുക. അപ്പൊ അത് ഈ ഒരു കൊല്ലം തന്നെ ജൂലൈയിൽ പ്രതീക്ഷിക്കാം. അപ്പൊ അതിൽ കുറച്ചൊക്കെ റൂമേഡ് സ്പെസിഫിക്കേഷൻ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഗാലക്സി ZFold 3യിൽ ഒരു ഡയഗണലി 6.7 ഇഞ്ചിന്റെ ഡിസ്പ്ലേ ആയിരിക്കും. ഇപ്പൊ മോസ്റ്റ്ലി 6.7 ഇഞ്ച് ആണ്, അതുകൊണ്ട് തന്നെ അതിലും 6.7 ഇഞ്ച് ഡിസ്പ്ലേ ആയിരിക്കും. അതേപോലെ തന്നെ ഈ ഒരു 120 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ്, അങ്ങനെയുള്ള ഓൾമോസ്റ്റ് കുറച്ച് റൂമേഡ് സ്പെസിഫിക്കേഷൻസ് മാത്രമേ വരുന്നുള്ളൂ. തീർച്ചയായിട്ടും നമുക്ക് ഉറപ്പില്ലെങ്കിൽ നമുക്ക് കണ്ടറിയാം എന്തായിരിക്കും പുതിയ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ സാംസങ് കൊണ്ടുവരാൻ നമുക്ക് കണ്ടറിയാം. ഇതൊക്കെയാണ് നമ്മുടെ ടെക് അപ്ഡേറ്റ്സ് എന്ന് പറയുന്നത്. കുറെയൊക്കെ ഓൾമോസ്റ്റ് കൺഫേംഡ് ആണെങ്കിലും കുറെ ടൈം എടുക്കുന്ന കുറെയൊക്കെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കുറച്ച് അപ്ഡേറ്റ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത്, ഏതാണ് കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആവുന്നത്, ഏതിനാണ് നിങ്ങൾ കാത്തിരിക്കുന്നത് എന്നൊക്കെ നിങ്ങൾ താഴത്ത് കമന്റ് ചെയ്യുക. 10 വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.